എത്ര നാളായി? ഒരു പക്ഷിയെ കണ്ട് ആസ്വദിച്ചിട്ട് എത്ര നാളായി? ഒരു സൂര്യോദയം കണ്ട് കുറച്ചു നേരം നിന്നിട്ട് എത്ര നാളായി? ഒരു ചന്ദ്രനെ കണ്ട് കുറച്ചു നേരം നിന്നിട്ട് എത്ര നാളായി? നമ്മൾ പലതിനോടും പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? നമ്മളെല്ലാവരും തിരക്കുള്ളൂ, ശരിയാണ്. എനിക്കത് വായിച്ചപ്പോൾ വളരെ ശരിയാണെന്ന് തോന്നി. ഇങ്ങനെ സമയമില്ലാതെ തിരക്ക് പിടിച്ച് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പലതും നമുക്ക് നഷ്ടപ്പെട്ട് പോകുന്ന ഒരു ജീവിതാനുഭവമായി നമുക്ക് തോന്നുന്നില്ലേ? ഓരോ വർഷവും ഇങ്ങനെ ഉരുണ്ടു പോകുന്നു. നമ്മൾ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തതായിട്ടുള്ള പല പ്രയോറിറ്റികൾക്ക് വേണ്ടി നമ്മൾ ഓടുന്നു, പക്ഷേ എവിടെയൊക്കെയോ നമ്മെ ഭരിക്കുന്നതായ ഒരു ഭാവമാണ്. എന്തൊക്കെയോ നഷ്ടപ്പെടുന്നു, നമ്മൾ എന്തിനൊക്കെയോ മരിച്ചവരായി നിൽക്കുന്നു. പൂർണ്ണമായി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധ്യം ആകുന്നില്ല. ജീവിതത്തിൻ്റെ പൂർണ്ണത കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ജീവിതത്തെ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള എത്രയോ എംപ്റ്റിനെസ് ഈ ജീവിതത്തിൽ വരുമ്പോൾ അവിടെയൊക്കെയും എല്ലാത്തിനും ഉപരിയായി അർത്ഥം കണ്ടെത്തുവാനായി ദൈവത്തെ സ്ഥാപിക്കുവാനായി ഒഴിഞ്ഞ സിംഹാസനത്തിൽ ദൈവത്തെ സ്ഥാപിക്കുവാൻ ഉയർന്നും പൊങ്ങിയും ഇരിക്കുന്ന സാന്നിധ്യമായി ജീവിതത്തിൽ ദൈവത്തെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെയും അനുഭവിച്ചവനായ സലോമോൻ പോലും ഒരനുഭവത്തിൽ പറഞ്ഞു, എല്ലാം മായ, സകലവും മായ. ഈ ലോകം നമുക്ക് പലപ്പോഴും തരുന്ന ഒരു മെസ്സേജ് അതാണ്. പ്രത്യേകിച്ച് വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു രാജ്യത്തിലാണല്ലോ നമ്മളൊക്കെയും ജീവിക്കുന്നത്. നമ്മൾ എന്തൊക്കെയോ അനുഭവിക്കുകയാണ്, പക്ഷെ അനുഭവിക്കുന്ന ഓരോ കാര്യവും അവസാനം നമ്മളോട് പറയുന്നുണ്ട്, ഇതൊക്കെയും മായയാണ്, ഇതെല്ലാം അനുഭവിക്കുന്നതോടൊപ്പം തന്നെ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നഷ്ടബോധങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കയറുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് അനുഭവിക്കുമ്പോൾ ആ അനുഭവിച്ച സുഖത്തിനോടൊപ്പമുള്ള അത്രയും തന്നെ തൂക്കമുള്ള നിരാശകളും അല്ലെങ്കിൽ ഡിസാറ്റിസ്ഫാക്ഷൻ, അതൃപ്തിയും ഒക്കെ ജീവിതത്തിൽ കൂടുകയാണ്. എന്തൊക്കെ അനുഭവിച്ചിട്ട് നമുക്ക് തൃപ്തിയില്ലാത്തൊരു അനുഭവത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ദൈവം എത്രയോ അവസരങ്ങൾ നമുക്ക് തരുന്നു. നമ്മൾ തൃപ്തരാണോ? അല്ല. പലപ്പോഴും തൃപ്തിയില്ലാത്തതായ ഒരു ജീവിതത്തിൽ ഇങ്ങനെ തിരക്ക് കൂട്ടി നടക്കുകയാണ്. ദ 99 ക്ലബ് എന്നൊരു കഥ വായിക്കുകയുണ്ടായി. വളരെ സിമ്പിളായിട്ടുള്ളൊരു കഥയാണ്. ഒരു വളരെ ധനികനായ രാജാവ് ഉണ്ടായിരുന്നു. ഈ രാജാവിന് ഒരിക്കലും സ്വസ്ഥതയില്ല, വളരെയധികം അനുഭവിക്കുവാനായിട്ടുണ്ട്. പക്ഷേ ഈ രാജാവിന് മാനസികമായി യാതൊരു സ്വസ്ഥതയും, എപ്പോഴും അലച്ചിലാണ്, എന്തിനെ പറ്റിയൊക്കെയുള്ള അതൃപ്തിയാണ്. ജീവിതം ആസ്വദിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്നതായ ഒരു മനുഷ്യനുണ്ട്. അവനെപ്പോഴും പാട്ടാണ്, അവൻ എന്ത് ചെയ്താലും പാട്ട് പാടും. ഒരു മേശ തുറച്ചാൽ പാട്ട് പാടിക്കൊണ്ടാണ് തുടങ്ങുന്നത്. അവിടുന്ന് അങ്ങോട്ട് പോയാൽ അവൻ പാട്ട് പാടും, വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ എപ്പോഴും അസ്വസ്ഥതയുള്ളവർക്ക് പാട്ട് പാടുന്നവരെയും സന്തോഷിക്കുന്നവരെയും കാണുമ്പോൾ ഒരു അസൂയ ഉണ്ടല്ലോ. ഈ രാജാവിനും അങ്ങനെ ഒരു അസൂയ അവനോട് തോന്നി. ഒരാളെ വിളിച്ച് ചോദിച്ചു, ഇവൻ്റെ സന്തോഷത്തിന് എന്താണ് കാരണം? അവന് പ്രത്യേകിച്ചൊന്നും ഇല്ല, പക്ഷേ അവൻ ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു, സന്തോഷത്തോടെ അവൻ ജീവിക്കുന്നു. അവൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, ലഭിക്കുന്ന ശമ്പളത്തിൽ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, ആഹാരം കഴിക്കുന്നു, ജോലി ചെയ്യുന്നു, പാട്ട് പാടുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. രാജാവ് പറഞ്ഞു, അവന് ആ സന്തോഷം അവനിൽ നിന്ന് എടുത്തു കളയണമെങ്കിൽ എന്തെങ്കിലും മാർഗമുണ്ടോ? മന്ത്രി പറഞ്ഞു, മാർഗമുണ്ട്, ഇച്ചിരി ചിലവ് വരും. എന്ത് ചിലവ് വരും? എനിക്കൊരു 99 ഗോൾഡ് കോയിൻസ് തരണം. 99 ഗോൾഡ് കോയിൻസ് തന്നാൽ അവൻ്റെ സന്തോഷം മാറ്റിക്കളയും. എന്തിനാണ് കൊടുത്തു? 99 ഗോൾഡ് കോയിൻസ് കൊണ്ട് ഈ പാട്ട് പാടുന്ന സന്തോഷവാൻ്റെ വീടിൻ്റെ വാതിൽക്കൽ രാത്രി വെച്ചു, രാവിലെ വാതിൽ തുറന്നു, ചാക്കിരിക്കുന്നു, ചാക്കിനകത്ത് 99 ഗോൾഡ് കോയിൻസ് എണ്ണി. 99 ആകാൻ ഒരു സാധ്യതയില്ല, 100 ആയിരിക്കും. രണ്ടാമത് എണ്ണി, മൂന്നാമത് എണ്ണി, എത്ര പ്രാവശ്യം എണ്ണിയാലും 99 ഉള്ളൂ. അന്ന് മുതൽ ഇവൻ്റെ പാട്ട് നിന്നു. പിന്നെ ഇവൻ്റെ പരവേഷം എന്താണെന്ന് അറിയാമോ? ഈ 99 ഉള്ളത്
നൂറാക്കാൻ വേണ്ടിയുള്ള പറയുക. അവൻ പാട്ട് പാടുന്നില്ല, ഓവർ ടൈം ചെയ്യുന്നു, അത് ചെയ്യുന്നു, അത് ചെയ്യുന്നു. അവൻ്റെ പാട്ടൊക്കെ നിലച്ചുപോയി. ഹി വാസ് ജോയിൻ ടു ദ 99 ക്ലബ് എന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മളെല്ലാം 99 ക്ലബിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. നമുക്ക് തൃപ്തിയുണ്ടോ? ദൈവം എത്രയോ അവസരങ്ങൾ തരുന്നു, എത്ര മനോഹരമായ രാജ്യത്ത് ജീവിക്കുവാനായ അവസരം തരുന്നു, എത്ര മനോഹരമായ വാഹനങ്ങൾ തരുന്നു, എത്ര നല്ല ഭവനങ്ങൾ തന്നു, എത്ര മനോഹരമായ ഇടവക തന്നു, പള്ളി തന്നു, എന്തൊക്കെ തന്നിട്ടും ജീവിതത്തിൽ ഒരു അർത്ഥം കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പലപ്പോഴും അതൃപ്തരായി ജീവിക്കുകയല്ലേ? പലപ്പോഴും മിച്ചമുള്ളത് ഈ ഒരു എംപ്റ്റിനെസ് അല്ലേ? എല്ലാം എംപ്റ്റി ആണ് എന്ന് തോന്നിക്കുന്ന സാഹചര്യങ്ങളിലും കർത്താവിനെ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ജീവിതത്തിൽ സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് ഇടയാകട്ടെ. കർത്താവുള്ളതായ ജീവിതം, യേശുവിൻ്റെ ദിവ്യമായ സാന്നിധ്യം ഉയർന്നിരിക്കുന്നതായ ജീവിതം, അത് ദർശനമുള്ള ജീവിതമാണ്. ആ ജീവിതം നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നു. അതാണ് ഇവിടെ രണ്ടാമത് പറയുന്നതായ കാര്യം. ദൈവത്തിൻ്റെ വിശുദ്ധിയെ മനസ്സിലാക്കുവാനായി അവൻ ഉയർത്തപ്പെടുകയാണ്. ഇത്രയും നാൾ രാജാവിൻ്റെ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയതായ വ്യക്തി ഈ ദർശനത്തിലൂടെ ദൈവത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നയിക്കപ്പെടുകയാണ്, ഒരു പടി ഉയരുകയാണ്. പലപ്പോഴും വളരെ ഫ്ലാറ്റായിട്ട് വർഷങ്ങളെ കാണുവാനായിട്ടല്ലേ നമ്മൾ ശ്രമിക്കുന്നത്? ഓരോ വർഷവും ആത്മീയമായി ഒരുപടി ഉയരുവാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്താണ് ശ്രമിച്ചത്? കുറച്ചേറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ടോ? യെശയ്യാവ് ഒരുപടി ഉയരുകയാണ്. ഇത്രയും നാൾ ഒരു വ്യക്തിയെ മനസ്സിലാക്കി, അയാളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കി, അയാളെ സന്തോഷിപ്പിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കി, പക്ഷെ ഒരു പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. ദൈവത്തിൻ്റെ വിശുദ്ധി കാണുന്നതായ ഒരു ദർശനം അവന് ലഭിക്കുകയാണ്. ദൂതന്മാർ സെറാഫുകൾ ആർത്ത് പാടുന്ന അനുഭവത്തിലേക്ക് വളരെ ശക്തിയോടെയുള്ള ഒരു ആരാധനയാണ് അവിടെ കാണുന്നത്. സ്വർഗീയമായ ആരാധന, ഇവിടെ ദർശനം അവന് ലഭിക്കുന്നു. പരിശുദ്ധൻ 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 എന്ന് ആർത്ത് പാടി. ആ ശബ്ദത്തിന് മന്ദിരത്തിൻ്റെ ഉമ്മരപ്പടികൾ കുലുങ്ങി എന്നാണ് പറയുന്നത്. വളരെ ശക്തമായ ആ ഒരു ആരാധനയുടെ ദർശനം അവന് ലഭിക്കുകയാണ്. ജീവിതത്തിൽ പുതിയൊരു ഉൾക്കാഴ്ച ലഭിക്കുകയാണ്. പരിശുദ്ധൻ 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 എന്നെല്ലാ ആഴ്ചയും പറയുമ്പോൾ വളരെ മൗനമായി ഇത് നമുക്കൊന്ന് ധ്യാനിച്ച് നോക്കാം. ഓരോ ആഴ്ചയും ഇത് ജീവിതത്തിൽ ഒരു പടി നമ്മെ ഉയർത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ ഖേദത്തോടെ പറയട്ടെ, നമ്മുടെ എല്ലാ ആഴ്ചയും റിപ്പീറ്റ് ചെയ്യുന്ന പല പ്രാർത്ഥനകളും നമ്മെ അലസരാക്കി മാറ്റുന്നില്ലേ? അത് സ്വർഗസ്വനായ പിതാവാണെങ്കിലും വിശ്വാസ പ്രമാണമാണെങ്കിലും ഈ പറയുന്ന ട്രൈസാഗുവാണെങ്കിലും വളരെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറയുന്നതായ പ്രാർത്ഥനകൾ ഒരു അർത്ഥവും ഇല്ലാതെ നമ്മൾ പറഞ്ഞു പോകുന്നില്ലേ പലപ്പോഴും? വിശ്വാസ പ്രമാണം വളരെയധികം സ്പീഡ് കൂടുമ്പോൾ ഞങ്ങളുടെ സെമിനാരിയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പോത്തനച്ചൻ എന്ന് പറയുമായിരുന്നു ഒരു ക്ലാസ് എടുത്തു. അത് നിർത്തി നിർത്തി പറയാൻ വേണ്ടിയുള്ള ആരാധന കഴിഞ്ഞിട്ട് പിന്നെ അത് നിർത്തി പോസിറ്റ് സ്പീഡ് കൂടിയൊക്കെ പോകണം. എക്സ്പ്രസ് ഉണ്ട്. ആരും എന്താണ് എന്താണ് പറയുന്നത്? ഈ ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ഇതിനകത്ത് ചേർന്ന് നിന്നുകൊണ്ടാണ് പറയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധി മനസ്സിലാക്കി പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇന്ത്യയിലായിട്ട് വന്നിട്ടുള്ള വേറൊരു വലിയ പ്രവണതയാണ് അതിന് ട്യൂൺ കൂട്ടുന്നത് കൊണ്ട് എല്ലാവരും ട്യൂണാണ് ശ്രദ്ധിക്കുന്നത്. നീയുടെ ആ നീട്ടം, ഓ കൊച്ചോശൻ്റെ നീയും മാത്യു ഫിലിപ്പച്ചൻ്റെ നീയും തമ്മിലുള്ള നീട്ടിൻ്റെ വ്യത്യാസമൊക്കെയാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. യഥാർത്ഥമായി നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധി ആരാധനയിലൂടെ ഗ്രഹിക്കുവാൻ ആ അനുഭവത്തിലേക്ക് വരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ജീവിതത്തിലെ അനുഭവങ്ങളെയൊക്കെ ആരാധനയിൽ അതിൽ ആ ഒരു തലത്തിൽ നിന്ന് ഒന്ന് ഉയർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. യെശയ്യാവിനുള്ള ഉണ്ടായ ദർശനത്തിൽ വളരെ പുതിയൊരു അനുഭവ തലത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ആരാധനയെ പറ്റിയുള്ള, ദൈവത്തെ പറ്റിയുള്ള, ദൈവത്തിൻ്റെ വിശുദ്ധിയെ പറ്റിയുള്ള വലിയ ഒരു കാഴ്ചപ്പാടിലേക്ക് യെശയ്യാവ് നയിക്കപ്പെടുകയാണ്. യഥാർത്ഥമായ ആരാധനയുടെ ഒരു ചിത്രീകരണം അവിടെ ലഭിക്കും. ദൈവത്തിൻ്റെ മഹത്വം സർവഭൂമിയിലും നിറഞ്ഞിരിക്കുന്നു എന്നാണ് അവിടെ വിളിച്ചു പറയുന്നത്. ഒരു അതർവേൾഡ്ലി സ്പിരിച്വാലിറ്റിയെ പറ്റിയല്ല പറയുന്നത്. ഇന്ന് വന്നിരിക്കുന്ന വലിയൊരു പ്രവണതയാണ് ആരാധനയെ പറ്റി നമുക്ക് പറയുമ്പോൾ മറ്റൊരു ലോകത്തെ പറ്റിയാണ് പലപ്പോഴും പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് മറ്റൊരു ലോകത്തെ പറ്റി, ഈ ഭൂമി ദൈവത്തിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്റെ ചുറ്റുപാടുമുള്ളവരിലും
എന്റെ ചുറ്റുപാടുമുള്ള സൃഷ്ടികളിലും ദൈവത്തിന്റെ മഹത്വം കാണുന്ന യഥാർത്ഥമായ ആരാധനക്കാരായി നമുക്ക് മാറുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം കാണുന്ന ആരാധനക്കാരായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഓരോ ദിവസവും ദൈവം നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ ഇടയിൽ ചെയ്തതായ മഹത്വങ്ങൾ ദർശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അത്ഭുതങ്ങൾ ദർശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. യെശയ്യാവ് പുതിയൊരു തലത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ദൈവികമായ ദർശനം ദൈവത്തിന്റെ വിശുദ്ധിയെ പറ്റിയുള്ള ദർശനത്തിലേക്ക് നയിക്കപ്പെടുന്നു. ദൈവത്തിന്റെ വിശുദ്ധിയെ പറ്റിയുള്ള ദർശനം തന്റെ അശുദ്ധിയെ പറ്റിയുള്ള അറിവിലേക്ക് അവനെ നയിക്കുന്നു. മൂന്നാമതായി നമ്മളോട് കാണുന്നു, ഗോഡ്സ് ഹോൾനെസ്, ഗോഡ്സ് ഹോളിനെസ് പോയിന്റ്സ് ഔട്ട് ടു ഹിസ് അൺഹോളിനെസ്. ദൈവസന്നിധിയിൽ ആയിരിക്കുമ്പോൾ ഞാൻ ആരാണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്കെല്ലാവർക്കും നമ്മളെ പറ്റി തന്നെ ഒരു ധാരണയുണ്ട്. സെൽഫ് പെർസെപ്ഷൻ എന്നൊക്കെ അതിനെ പറയും. പേഴ്സണാലിറ്റിയെ പറ്റിയുള്ള അവരവർക്കുള്ള അറിവ് എല്ലാം നല്ലതാണ്. സെൽഫ് കോൺഫിഡൻസ് എല്ലാം നല്ലതാണ്. അവരവരെ പറ്റി ഒരു അറിവ് വേണം. പക്ഷെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഞാൻ ആരാണ് എന്ന ചോദ്യം ആവർത്തിച്ച് ചോദിക്കുവാനായിട്ട് നമുക്ക് ഇടയാകട്ടെ. ആ ചോദ്യം ശരിയായി ചോദിക്കാത്തതായ വ്യക്തികൾ ഉള്ള ഇടവകളിൽ ഈഗോ കൂടി അഹന്ത കൂടി മനുഷ്യർ തമ്മിൽ ചേരാത്തതായ എത്രയോ അനുഭവങ്ങൾ നമ്മളുടെ സമൂഹങ്ങളിൽ നമ്മുടെ ഇടവകളിലില്ലേ. ഞാൻ ആരാണ് എന്ന ചോദ്യം യഥാർത്ഥമായി താഴ്മയോടെ ദൈവസന്നിധിയിൽ ചോദിക്കാത്തതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളല്ലേ. ദൈവം വിളിച്ച് ഒരു സഭയായി ആക്കിയിരിക്കുമ്പോൾ ആ സഭയിൽ ചെറിയ ഉത്തരവാദിത്തങ്ങൾ ഒക്കെ ഏൽപ്പിക്കുമ്പോൾ ഒരാൾക്ക് മറ്റൊരാളോട് ചേർന്ന് പോകുവാൻ സാധിക്കാത്തതായ അനുഭവങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? ഞാൻ ആരാണ് എന്ന് ദൈവസന്നിധിയിൽ എല്ലാവരും നിന്ന് ചോദിക്കുന്നു. ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ എൻ്റെ സഹോദരൻ ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാതെ വരുന്നു. ഐക്യതയ്ക്ക് പകരം അനൈക്യത ഉണ്ടാകുന്നു, കലഹങ്ങൾ ഉണ്ടാകുന്നു, ദൂഷണങ്ങൾ ഉണ്ടാകുന്നു, വൈരാഗ്യങ്ങൾ ഉണ്ടാകുന്നു, ക്രോധം ഉണ്ടാകുന്നു, കലഹങ്ങൾ ഉണ്ടാകുന്നു. ഞാൻ ആരാണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ദൈവം ആരാണ് എന്ന് യെശയ്യാവിന്റെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. യെശയ്യാവ് തന്നെത്താൻ പറയുകയാണ്, തന്നെത്താൻ വെളിപ്പെടുത്തുകയാണ്. ഗോഡ് യു ആർ ഹോളി, ഐ ആം അൺക്ലീൻ അൺഹോളി ആൻഡ് ഐ സ്റ്റേ വിത്ത് ദ പീപ്പിൾ ഹു ഹാവ് അൺക്ലീൻ ലിപ്സ്. ഞാനും എൻ്റെ ചുറ്റുപാടുകളും അശുദ്ധമാണ്. അവിടെയാണ് നിന്റെ പരിശുദ്ധിയുടെ പ്രസക്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ദൈവമേ നീ പരിശുദ്ധനാണ് എന്ന് പറയുമ്പോഴൊക്കെയും ഞാനും എൻ്റെ ചുറ്റുപാടുകളും അശുദ്ധമാണ് എന്ന ഏറ്റുപറച്ചിലാണ് നമ്മെ ദൈവത്തിൻ്റെ സന്നിധിയിൽ യോഗ്യരാക്കി തീർക്കുന്നത്. യെശയ്യാവിനത് പറയാനായിട്ട് സാധിച്ചു. ഇന്ന് സഭയിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു വാക്കാണ് ആത്മീയമായ അഹന്ത. അങ്ങനൊരു അഹന്ത ഇല്ല, സ്പിരിച്വൽ പ്രൈഡ് എന്ന് പറയും. ഇഫ് ഇറ്റ് ഈസ് പ്രൈഡ് ഇറ്റ് ഇസ് നോട്ട് സ്പിരിച്വൽ. ഒരിക്കലും സ്പിരിച്വൽ പ്രൈഡ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. പലപ്പോഴും ആത്മീയമായ അഹന്തയാണ്. കർത്താവ് തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, പരീശന്റെയും ടാക്സ് കളക്ടറിന്റെയും ചുങ്കക്കാരന്റെയും പ്രാർത്ഥനയും ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ പരീശന്റെ പ്രാർത്ഥനയെ പറ്റി. ഞാൻ ഇവനെ പോലെ അല്ലല്ലോ. പലപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്, മറ്റുള്ള എത്രയോ ആളുകളെക്കാട്ടിലും ഞാൻ ശ്രേഷ്ഠനല്ലേ, ഞാൻ പാപിയാണെങ്കിൽ എന്താണ്, എന്നെക്കാട്ടിലും പാപിയായിട്ടുള്ള ഒരു മനുഷ്യനെങ്കിലും നീ എനിക്ക് കാണിച്ചു തന്നല്ലോ എന്ന് സന്തോഷിക്കുന്നവരാണോ നമ്മൾ? ഓരോ പ്രാവശ്യവും പ്രത്യേകിച്ച് കുംഭസാര പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഖേദത്തോടെ പറയട്ടെ, ഇവിടെ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല, അമേരിക്കയിലെ ഇടവകളിൽ പൊതുവെ അങ്ങനെയാണ് എന്നാണ് കേൾക്കുന്നത്. കുംഭസാര പ്രാർത്ഥന ഏറ്റു ചൊല്ലുവാൻ പോലും പലർക്കും മടിയാണ്. ഏറ്റു ചൊല്ലുന്നത് കേട്ടതൊന്നും പാപിയെ അല്ലെന്ന്, വളരെ വിഷമമാണ്, ഞാൻ പാപിയാണെന്ന് പറയാൻ പോലും മടിയാണ്. അതൊന്ന് ഉറക്കെ പറയാനായിട്ട് നാളെ നമ്മുടെ തീത്തോസ് തിരുമേനി വന്ന് കൺവെൻഷൻ നടത്തിയ സമയത്ത് ഒരാൾ വളരെ അതിശയത്തോടെ തിരുമേനി ഉറക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ ആ പ്രാർത്ഥന. അവിടെ തിരുമേനിക്ക് പാപിയാണെന്ന് പൂർണ്ണമായ ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഉറക്കെ പറയാൻ മടിയാണ്. ഇതൊന്നും
ഇതിനൊക്കെ ഉപരിയായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ഒരു അഹന്ത മനുഷ്യനെ മൂടിയിരിക്കുകയല്ലേ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു വർഷത്തിൻ്റെ അവസാനത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മെ തന്നെ ശോധന ചെയ്യുവാൻ കർത്താവേ ഞാൻ ഏറ്റു പറയാനായി വിട്ടുപോയതായ ഏതെങ്കിലും പാപങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി അതോട് ചേർത്ത് ഞാൻ ഏറ്റു പറയുന്നു ഞാൻ പാപിയാണ് ഞാൻ അയോഗ്യനാണ് ഞാൻ ഈ ഞായറാഴ്ച ഇവിടെ നിൽക്കുവാനായി അയോഗ്യനാണ് ഞാൻ തിരുസന്നിധിയിലായിരിക്കുവാൻ പോലും അയോഗ്യനാണ് എങ്കിലും നീ എന്നെ ഇവിടെ കൃപയാൽ ആക്കിയിരിക്കുന്നുവല്ലോ എന്നുള്ള വലിയ എളിമയിൽ നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ യെശയ്യാവ് ദൈവത്തിൻ്റെ വിശുദ്ധിയെ കണ്ടു ആ വിശുദ്ധി അവൻ്റെ അശുദ്ധിയെ പറ്റിയുള്ള വലിയ ഒരു ബോധ്യം അവനിൽ സൃഷ്ടിച്ചു നിഗളമുള്ള ഒരു ആത്മാവിനെയല്ല വിനയമുള്ള ആത്മാവിനെ അവനിൽ സൃഷ്ടിച്ചു ഞാൻ വീണുപോയവനാണ് ഞാൻ എന്തൊക്കെ പുകഴുവാനായി ഉണ്ടായെങ്കിലും ഞാൻ വളരെ ബലഹീനനാണ് എന്ന ബോധ്യത്തിൽ ദൈവസന്നിധിയിൽ നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കും ഇന്ന് നമുക്ക് നിഗളിക്കുവാനായി അഭിമാനിക്കുവാനായി അഭിമാനം കൊള്ളുവാനായി അനേക കാര്യങ്ങളുണ്ട് മനുഷ്യവർഗത്തിൻ്റെ എത്രയോ നേട്ടങ്ങൾ നമ്മെ അഭിമാനം കൊള്ളിക്കുന്നു പക്ഷേ അതിലൊക്കെ മാറി വിനയപ്പെടുവാനായി എത്രയോ കാര്യങ്ങളുണ്ട് ഇത്രയും നേട്ടങ്ങൾ സാധിച്ചെടുക്കുന്നതായ ഈ മനുഷ്യൻ്റെ തലച്ചോർ ചെറിയ ഒരു തട്ട് മുട്ട് മതി ഇനി ഒരിക്കലും ഒന്നും ഓർക്കാത്തതായ ചിന്തിക്കാത്തതായ സ്ഥിതിയിലേക്ക് നീങ്ങുവാൻ പോകുന്ന വഴിക്ക് ഒരു ചെറിയ തട്ട് മതി എത്ര ബലിഷ്ഠനായ ഒരു മനുഷ്യനും ചെറിയൊരു ഡീഹൈഡ്രേഷൻ മതി ഇതൊക്കെ ഓർക്കുമ്പോൾ എളിമപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണ്ടേ പലപ്പോഴും നമ്മളുടെ ബലത്തിലും ജ്ഞാനത്തിലും സമ്പത്തിലും സൗന്ദര്യത്തിലും ഒക്കെ പുകഴുന്നവരായി പൂർണ്ണമായി താണുകൊടുക്കുവാൻ മനസ്സില്ലാത്തവരായി നമ്മൾ ദൈവസന്നിധിയിൽ നിന്നിട്ടുണ്ടോ ആ കുറവുകളെ നമുക്ക് ഏറ്റുപറയാം മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി പോലും പറഞ്ഞതായി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ഞാൻ മരിക്കുമ്പോൾ എന്നെ വെറും കയ്യിൽ വേണം എൻ്റെ കൈകൾ പ്രദർശിപ്പിച്ചു വേണം എൻ്റെ ശവയാത്ര കൊണ്ടുപോകാനായി അവൻ വന്നു അവൻ കണ്ടു അവൻ കീഴടക്കി ഹി കേം ഹി സോ ഹി കോൺക്വേർഡ് എന്ന് പറഞ്ഞിരുന്ന ലോകം മൊത്തം എവിടെ പോയാലും കീഴടക്കിയതായ ചക്രവർത്തിയാണെങ്കിലും പൊള്ളയായാണ് പോകുന്നത് വെറും കയ്യിലാണ് പോകുന്നത് എന്ന ഒരു ബോധ്യത്തിലേക്ക് അവൻ നയിക്കപ്പെട്ടു ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഒന്നുമില്ലാത്തവനാണ് ഒരു യോഗ്യതയും ഇല്ലാത്തവനാണ് എന്ന ബോധ്യത്തിൽ നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ നമ്മെ തന്നെ താഴ്ത്തുവാനായിട്ട് സാധിക്കട്ടെ ദൈവത്തിൻ്റെ വിശുദ്ധി കാണുമ്പോൾ നമ്മുടെ അശുദ്ധിയെപ്പറ്റിയും അയോഗ്യതകളെപ്പറ്റിയും ഓർക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ നാലാമതായി സാങ്ക്ടിഫൈങ് പ്രസൻസ് ഓഫ് ഗോഡ് നമ്മൾ നമ്മെ തന്നെ താഴ്ത്തുമ്പോൾ പുതിയ കാര്യങ്ങൾക്കായി ദൈവം നമ്മെ ശുദ്ധീകരിച്ച് നിയമിക്കുന്ന ദൈവമാണ് ഗോഡ് ഈസ് നോട്ട് ജസ്റ്റ് ഗോഡ് ഹു ചൂസസ് ഗോഡ് ഈസ് ദ ഗോഡ് ഹു ക്ലെൻസസ് ഗോഡ് ഈസ് നോട്ട് ജസ്റ്റ് ദ ഗോഡ് ഹു കോൾസ് ഗോഡ് ഈസ് ദ ഗോഡ് ഹു ക്വാളിഫൈസ് അസ് ഫോർ ദ കോളിംഗ് യെശയ്യാവ് എന്ന വ്യക്തിയെ ഇസ്രായേൽ പ്രവാചകനാകുവാനായി ദൈവം വിളിച്ചവൻ മാത്രമല്ല വിശ്വസ്തനായ വിളിച്ചവനായ ദൈവം അവനെ ശുദ്ധീകരിക്കുന്ന ദൈവമാണ് എന്നെയും നിങ്ങളെയും ദൈവത്തിൻ്റെ മക്കളായി ഈ കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് വിളിച്ചവനായ ദൈവം നമ്മെ ശുദ്ധീകരിക്കുന്നതായ ദൈവമാണ് നമ്മെ ഏൽപ്പിക്കുന്നതായ ദൗത്യത്തിനായി നമ്മെ ശക്തീകരിക്കുന്ന ദൈവമാണ് ജീവിതാനുഭവങ്ങളിൽ അത് അനുഭവിച്ചുകൊണ്ട് പറയാനായിട്ട് നമുക്ക് എല്ലാവർക്കും വിളിയാകട്ടെ ദൈവം നമ്മെ ശുദ്ധീകരിക്കുന്ന ദൈവമാണ് ദൈവം നീ അയോഗ്യരാണ് എന്ന് നമ്മെ തിരികെ വിടുന്ന ദൈവമല്ല നമ്മളുടെ കുമ്പസാര പ്രാർത്ഥനയുടെ അവസാനം പറയുന്ന ബെനഡിക്ഷൻ അങ്ങനെയാണല്ലോ ദൈവം നിന്നെ ശുദ്ധീകരിച്ചിരിക്കുന്നു ആ ഉറപ്പും ബോധ്യവും നൽകിയാണ് വിശ്വാസിയെ അയക്കുന്നത് നമ്മൾ ദൈവസന്നിധിയിൽ താഴുമ്പോൾ നമ്മുടെ കുറവുകൾ ഏറ്റു പറയുമ്പോൾ ദൈവം നമ്മെ ശുദ്ധീകരിക്കുന്ന ദൈവമാണ് ദൈവം നമ്മെ ശക്തീകരിക്കുന്ന ദൈവമാണ് ദൈവം നമ്മെ ക്വാളിഫൈ ചെയ്യുന്ന ദൈവമാണ് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാകുവാനായിട്ടല്ലോ ദൈവസന്നിധിയിൽ നമ്മൾ നമ്മുടെ കുറ്റങ്ങൾ ഏറ്റു പറയുന്നത് നമ്മളുടെ അയോഗ്യതകൾ ഏറ്റു പറയുന്നത് ഇതെല്ലാം മാറ്റി വെണ്മയാക്കി തുടച്ച്
കഴുകി തുടച്ച് ശുദ്ധീകരിക്കുന്ന പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്ന വലിയൊരു പദ്ധതിയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. ദൈവസന്നിധിയിൽ ആ വലിയ ശുദ്ധീകരണം അനുഭവപ്പെടുവാനായി ജീവിതാനുഭവങ്ങളിൽ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഏറ്റവും പ്രധാനമായി അഞ്ചാമതായി നമ്മളിവിടെ കാണുന്നത് ദ കോൾ ആൻഡ് റെസ്പോൺസ് ഓഫ് ദ സെർവൻ്റ് ഓഫ് ഗോഡ്. ദൈവം വിളിക്കുന്ന ദൈവമാണ്. യേശു വിളിക്കുന്നു എന്നാണ് ഡി ജി എസ് ദിനകരൻ തുടങ്ങിയതായ മിനിസ്ട്രിക്ക് പേരിട്ടതുപോലെ അവരാണ്. ഇന്ത്യയിലെ ആത്മീയ ഗോളങ്ങളിൽ വളരെയധികം വിപ്ലവം സൃഷ്ടിച്ച ഒരു ഒരു റെവല്യൂഷൻ ആയിരുന്നത്. അതിനൊക്കെ മുമ്പേ നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. വിളിക്കുന്ന ദൈവം പൂർണ്ണസമയ സുവിശേഷകരായും അച്ഛന്മാരായും മേൽപ്പെട്ടക്കാരായും മാത്രമല്ലല്ലോ നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന ഓരോ ശുശ്രൂഷയ്ക്കായി നമ്മെ വിളിക്കുന്നതായ ദൈവം ആർ നമുക്കായി പോകും? ആരെ ഞാൻ അയക്കേണ്ടത് എന്ന് ഓരോ ദിവസവും വിളിക്കുന്നതായ ദൈവം ജീവിതത്തെ ദൈവവിളിയായി കാണുവാനായി നമുക്ക് സാധിക്കുന്നു. എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും വളരെ കുറച്ച് വ്യക്തികൾക്ക് വേണ്ടിയും അവരുടെ അന്നത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ജോലിയായിട്ടാണോ എൻ്റെ ജീവിതത്തെ ഞാൻ കണ്ടിരിക്കുന്നത്? ദൈവവിളിയായി ഈ ജീവിതത്തെ എത്ര ആളുകൾ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്? യാദൃശ്ചികമായി നമ്മൾ ഈ പ്രദേശത്ത് വന്നെത്തിയതല്ല, ദൈവം വിളിച്ചതാണ്, ദൈവം നിയോഗിച്ചതാണ്, ദൈവത്തിന് വളരെ വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട് എന്ന് വിശ്വസിക്കുവാനായിട്ട് നമുക്കിടയാകട്ടെ. ദൈവം വിളിക്കുന്ന ദൈവമാണ്. ആർ നമുക്കായി പോയി, ആരെ ഞാൻ അയക്കേണ്ടു? അപ്പോസ്തോലിക സഭ എന്ന പേരിൽ അറിയപ്പെടുന്ന സഭയാണ്. നമ്മളതിന് അഭിമാനിക്കുന്നു. അപ്പോസ്തോലിക് സീ ഓഫ് സെയിന്റ് തോമസ് എന്ന പേരിൽ തന്നെ നമ്മൾ അഭിമാനിക്കുന്നു. എന്താണ് അപ്പോസ്തോലിക സഭ? വിളിച്ച് അയക്കപ്പെട്ട സഭ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോസ്തലോ എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം തന്നെ അയക്കപ്പെട്ട, സെൻറ്റ് ഔട്ട് എന്നാണ്. സഭ വിളിക്കപ്പെട്ടവരും അയക്കപ്പെട്ടവരുമാണ്. പ്രത്യേക ദൗത്യത്തിന് വേണ്ടി അയക്കപ്പെട്ടവരാണ് നമ്മൾ. കേരളത്തിലെ ഒരു ഒന്നോ രണ്ടോ ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ അവിടെ നിന്ന് ചെതറി മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി അവിടെ നിന്നും വന്നിട്ടുള്ളതായ ആളുകൾ, പ്രത്യേക ദൗത്യവുമായി നമ്മെ ലോകത്തിന്റെ പല ഇടങ്ങളിൽ ദൈവം വിളിച്ച് ആക്കിയിരിക്കുകയാണ്. അപ്പോസ്തലന്മാരായ, കുടുംബജീവിതത്തിലെ അപ്പോസ്തലന്മാരായി, ഇടവകളിലെ അപ്പോസ്തലന്മാരായി, സമൂഹത്തിലെ അപ്പോസ്തലന്മാരായി, ജോലി സ്ഥലത്തിലെ അപ്പോസ്തലന്മാരായി, നെയ്ബർഹുഡുകളിലെ അപ്പോസ്തലന്മാരായി, സ്ഥാപനങ്ങളിലെ അപ്പോസ്തലന്മാരായി ദൈവം നമ്മെ